Hare Krishna. Hare Krishna. Hare Krishna, Mataji. Hare Krishna, Prabhuji. तस्मै श्रीगुरवे नमः। श्रीचैतन्यमनोभीष्टं स्थापितं येन भूतले स्वयं रूपकथा मह्यं ददाति स्वपदान्तिकम्। वन्देऽहं श्रीगुरो श्रीयुतपदकमलं श्रीगुरून् वैष्णवांश्च श्रीरूपं सागरजातं सहगण रघुनाथान्वितं तं सजीवम् साद्वैतं सावधूतं परिजनसहितं कृष्णचैतन्यदेवं श्रीराधा कृष्णपादान् सहगण ललिता श्रीविशाखान्वितांश्च नमो ॐ विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिन् इति नामिने नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेषशून्यवादी पाश्चात्यदेशतारिणे वाञ्छाकल्पतरुभ्यश्च कृपा सिन्धुभ्येव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः। हे कृष्णा करुणा सिंधु दीनबंधो जगत्पते गोपेश गोपिका कांता राधा कांता नमोस्तुते सप्त कांचन गौरांगी राधे वृंदावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्तवृंदा। हरे कृष्ण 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 हरे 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 राम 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 हरे हरे। കൃഷ്ണ രാധാഭവൻ ഡിസ്കോൺ ആയിട്ടുള്ള ഭഗവത്ഗീത ലെവൽ 2 ക്ലാസ്സിലേക്ക് എല്ലാ ഭക്തന്മാർക്കും സ്വാഗതം. നമ്മള് അധ്യായം 11 കണ്ടിന്യൂ ചെയ്യാണല്ലേ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഓർമ്മയില്ലേ? 11ാമത്തെ അധ്യായമാണ് നമ്മൾ തുടങ്ങിയത്. ഭഗവാന്റെ വിശ്വരൂപം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് അല്ലെ. അർജുനൻ ഭയന്ന് എന്ത് ഉദ്ദേശിച്ചാണ് ഭഗവാനെ, ആരാണ് അങ്ങ് എനിക്ക് പറഞ്ഞു തരൂ, എനിക്ക് ഭയം തോന്നുന്നു എന്ന് പറഞ്ഞ് ഭഗവാനോട് ചോദിക്കാനല്ലേ അങ്ങയുടെ ഉദ്ദേശം എന്താണ്, അങ്ങ് ആരാണ് എന്നൊക്കെ ചോദിച്ച് ഭയന്ന് നിൽക്കുന്ന അർജുനനെ നമ്മള് കണ്ടോണ്ടാണ് കഴിഞ്ഞ ക്ലാസ് അവസാനിപ്പിച്ചല്ലേ. അപ്പൊ ഭഗവാൻ ഉത്തരം പറയാൻ തുടങ്ങിയല്ലേ. ഭഗവാൻ എന്താ പറഞ്ഞത്? നിങ്ങളെ എല്ലാവരെയും നശിപ്പിക്കും. ഇവിടെയുള്ള അതായത് 5 പേരൊഴിച്ച്, പാണ്ഡവർ 5 പേരൊഴിച്ച് ബാക്കി എല്ലാവരെയും നശിപ്പിക്കാനുള്ള കാലമാണ് ഞാൻ എന്ന് പറയാണ് അല്ലെ ഭഗവാൻ. ഭഗവാൻ ഓരോന്നും എന്തൊക്കെ പറഞ്ഞു? കാലമാണ് ഞാൻ എന്ന് പറഞ്ഞു. പിന്നെ എന്ത് പറഞ്ഞു ഭഗവാൻ? അടുത്തത് നമ്മൾ വായിക്കാൻ പോവാണ് അല്ലെ ശ്ലോകം. ഒരു ഇൻസ്ട്രുമെന്റ് ആകാൻ പറഞ്ഞു ഭഗവാൻ അർജുനനോട് അല്ലെ. ഭഗവാനാണ് എല്ലാവരെയും നശിപ്പിക്കുന്നത്, ഞാൻ ഇവിടെ സന്നിഹിതനായിരിക്കുന്നത് എല്ലാവരെയും നശിപ്പിക്കാനാണ്. അതുകൊണ്ട് നീ എഴുന്നേറ്റ് യുദ്ധം ചെയ്യാൻ. ഇങ്ങനെയാണോ അതായത് സമയം അടുക്കുമ്പോൾ ഒരാൾക്ക് മരണം നിശ്ചയമായിട്ട് സംഭവിക്കും അല്ലെ. അതിന് അർജുനൻ ഒരു നിമിത്തമാകുന്നേ ഉള്ളൂ. അതുകൊണ്ട് നീ യുദ്ധം ചെയ്ത് ഇവിടെ യശസ് അല്ലെ കീർത്തി വർദ്ധിപ്പിക്കുക, സമൃദ്ധമായി രാജ്യം ഭരിക്കൂ എന്ന് ഭഗവാൻ അർജുനോട് പറയുന്നിടത്താണ് നമ്മൾ കഴിഞ്ഞ ദിവസം നിർത്തിവെച്ചത്. 34ാമത്തെ ശ്ലോകമാണ് നമ്മൾ നോക്കേണ്ടത്. ദ്രോണം ച ഭീഷ്മം ച ജയദ്രഥം ച കർണം തഥാന്യാനഭിയോധ വീരാൻ മയാ ഹതാംസ്ത്വം ജഹിമാവ്യതിഷ്ഠ യുദ്ധസ്യ ജേതാസി രണേ സപത്നാൻ. ഭീഷ്മൻ, ദ്രോണൻ, ജയദ്രഥൻ, കർണൻ എന്നിവരും മറ്റു മഹാരഥന്മാരും ഇപ്പോൾ തന്നെ എന്നാൽ കൊല്ലപ്പെട്ടു കഴിഞ്ഞു. അവരെ കൊല്ലുന്നതിൽ നിനക്ക് ദുഃഖം വേണ്ട, നീ പൊരുതുക മാത്രം ചെയ്താൽ മതി, ശത്രുക്കൾ തോറ്റുപോകും. അപ്പോ അർജുനനോട് ഒരു ഇൻസ്ട്രുമെന്റ് ആകാൻ പറഞ്ഞിട്ട് ഭഗവാൻ പറയാണ്, ഭീഷ്മരും ദ്രോണരും ജയദ്രഥനും കർണനും ഇവരൊക്കെ ആരാണ്? മഹാരഥന്മാരാണ് അല്ലെ. 11 അക്ഷൗഹിണി പടകളാണ് നമ്മൾ കണ്ടത് കൗരവ പക്ഷത്തുള്ളതായിട്ട് അല്ലെ. 7 അക്ഷൗഹിണി പാണ്ഡവ പക്ഷത്തും അങ്ങനെയാണ് അണിനിരന്നിരിക്കുന്നത്. അപ്പൊ അവിടെ ഇരിക്കുന്ന എല്ലാ മഹാരഥന്മാരും ഓൾറെഡി എന്നാൽ കൊല്ലപ്പെട്ടു കഴിഞ്ഞു അല്ലെ. കാലമാകുന്ന മരണം അവർക്ക് ഓൾറെഡി വന്നു കഴിഞ്ഞു. ഇനി എന്തേ വേണ്ടതുള്ളൂ? അർജുനൻ ഒരു നിമിത്തമായിട്ട് ഇന്ന് വെറുതെ നിന്ന് പോരുത്, അവരെ ചത്തുപോയിക്കോളും, അവരെല്ലാരും മരിച്ചു പോകും, നീ അതുകൊണ്ട് ഒരു വിഷമവും നോക്കേണ്ട ആവശ്യമില്ല. അതായത് ഇപ്പൊ അർജുനൻ ഇവിടെ അവരെ കൊന്നില്ലെങ്കിൽ വേറെ ഏതെങ്കിലും തരത്തിൽ ഭഗവാൻ അവരെ കൊല്ലാൻ പ്ലാൻ ചെയ്യേണ്ടി വരും. അപ്പൊ ഇവിടെ അർജുനോട് എന്താ പറയുന്നത്? ഭഗവാന്റെ ഒരു ഉപകരണമായിക്കൊണ്ട് അവരോട് എതിര് നിൽക്കുക, അവർ മരിച്ചു പോയിക്കോളും. കാരണം ഭഗവാൻ കാലത്തിന്റെ രൂപത്തിൽ അവരെ തോൽപ്പിക്കാൻ തയ്യാറായിട്ട് നിൽക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അവരെ കൊല്ലുന്നതിൽ നിനക്ക് ദുഃഖം വേണ്ട. അപ്പൊ അർജുനന് നേരത്തെ ഒരു വിഷമം ഉണ്ടായിരുന്നു അല്ലെ. ഗുരുവിനെ ഹത്വാക്കി മഹാനുഭാഗൻ പറയുന്നുണ്ടായി അർജുനൻ. അതായത് ഗുരുവാണ്, അവരെയൊക്കെ കൊന്നു കളഞ്ഞിട്ട് എന്റെ കയ്യില് രക്തക്കറ പുരണ്ട് അങ്ങനെ ഒരു വിഷയം എനിക്ക് വേണ്ട എന്ന് പറയണ്ടായി അർജുനൻ. അപ്പൊ ഇപ്പൊ ഭഗവാൻ എന്താ പറയുന്നത്? അവരെയൊന്നും കൊല്ലുന്നതിൽ നിനക്കൊരു
വിഷമത്തിന്റെ ആവശ്യമില്ല, വെറുതെ പൊരുതുക മാത്രം ചെയ്താൽ മതി, ശത്രുക്കൾ തോറ്റുപോകും. എല്ലാ പരിപാടികളും പരമപുരുഷൻ നിശ്ചയിച്ചതുപോലെ തന്നെ നിറവേറുന്നു. എന്നാൽ കൃഷ്ണന്റെ ഇഷ്ടം അനുസരിച്ച് അവ നിർവഹിച്ചതിനുള്ള ബഹുമതി ഭക്തന്മാർക്ക് ലഭിക്കണമെന്നാണ് കരുണാനിധിയായ ഭഗവാന്റെ ഇംഗിതം. അതിനാൽ ഏവരും ഒരു ആധ്യാത്മിക ആചാര്യന്റെ സഹായത്താൽ ഭഗവാനെ പറ്റി മനസ്സിലാക്കുകയും കൃഷ്ണാബോധത്തോടെ പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരു പദ്ധതിയിലൂടെ ജീവിതം മുന്നോട്ട് നീക്കേണ്ടതാണ്. അപ്പോ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഒന്നും ചെയ്യാണ്ടിരിക്കാൻ പറ്റില്ല, അല്ലെ? നമ്മളെ കൊണ്ട് ഭഗവാൻ എന്താണോ ഉദ്ദേശിക്കുന്നത് ചെയ്യിപ്പിക്കാൻ, അത് ചെയ്യാനാണ് നമ്മൾ തയ്യാറാവേണ്ടത്. അല്ലാണ്ട് നമ്മുടെ ഇഷ്ടം നടത്താനല്ല നമ്മള് തയ്യാറാവേണ്ടത്. എപ്പോഴും ഭഗവാന്റെ ഇഷ്ടം നമ്മളിലൂടെ നടത്തപ്പെടണം, അതാണ് ഭഗവാന്റെ നിശ്ചയം. അപ്പൊ അതിനെ ഭഗവാൻ ഭക്തന്മാരെ നിയോഗിക്കുന്നു എന്നാണ് ഇവിടെ പറഞ്ഞു തരുന്നത്. അതായത് എന്താണോ ഭഗവാൻ തീരുമാനിച്ചിട്ടുള്ളത് അത് ഭഗവാൻ എന്തായാലും നടത്തും, പക്ഷെ അതിന്റെ ക്രെഡിറ്റ് ഭക്തന്മാർക്ക് കിട്ടട്ടെ എന്നാണ് ഭഗവാൻ ആഗ്രഹിക്കുന്നത്. അപ്പോ അർജുനനോട് ഇവിടെ ഈ ഒരു യുദ്ധം ജയിച്ചതിന്റെ ക്രെഡിറ്റ് അർജുനന് കൊടുക്കാൻ തയ്യാറാവാണ്. പക്ഷെ ആക്ച്വലി കാലമാകുന്ന മരണത്തിന്റെ വായിലേക്കാണ് എല്ലാവരും നടന്നെടുക്കുന്നത്, അല്ലെ? അങ്ങനെയാണ് എല്ലാവരും മരിക്കുന്നത്. കാലം തീരുമാനിക്കാണ് ആരിവിടെ ഇരിക്കണം, ആരിവിടെ മരിക്കണം. അങ്ങനെ ഭഗവാൻ നിശ്ചയിച്ചു. കൗരവപക്ഷത്തുള്ളതും പാണ്ഡവപക്ഷത്തുള്ളതുമായിട്ടുള്ള പഞ്ചപാണ്ഡവർ ഒഴിച്ചുള്ള ബാക്കി എല്ലാവരും ഈ ഒരു യുദ്ധത്തിൽ മരണപ്പെടണം എന്നുള്ളത് ഭഗവാന്റെ നിശ്ചയമാണ്. സഞ്ജയ ഉവാച, അപ്പൊ ഇത്ര വരെ സംസാരിച്ചത് ആരാണ്? ഭഗവാനാണ് സംസാരിച്ചത്, അല്ലെ? നീ എഴുന്നേറ്റ് യുദ്ധം ചെയ്യൂ അർജുന, വിജയം നേടൂ എന്ന് പറയുന്നത് ഭഗവാനായിരുന്നു. ഇനിയിപ്പോ സഞ്ജയൻ പറയാണ് ധൃതരാഷ്ട്രോട്, അല്ലെ? സഞ്ജയ ഉവാച ഏതശ്രുത്വാ വചനം കേശവസ്യ കൃതാഞ്ജലിർവേപമാനഃകിരീടി നമസ്കൃത്വാ ഭൂയ ഏവാഹ കൃഷ്ണം സഗദ്ഗദം ഭീത പ്രണമ്യ. സഞ്ജയൻ ധൃതരാഷ്ട്രോട് പറയുന്നു, രാജാവേ, ഭഗവാന്റെ ഈ വാക്കുകൾ കേട്ടിട്ട് അർജുനൻ വിറവുണ്ട് വീണ്ടും വീണ്ടും കൈകൂപ്പി ഭയത്തോടെ ഇടർന്ന സ്വരത്തിൽ പറഞ്ഞപ്പോ വളരെ ഭയന്നിരിക്കുകയാണ് അർജുനൻ. ഭഗവാന്റെ വിശ്വരൂപം എങ്ങനെയുള്ള വിശ്വരൂപമാണ്? സർവ പ്രപഞ്ചങ്ങളിൽ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന വിശ്വരൂപമാണ്, അല്ലെ? ആയിരം സൂര്യചന്ദ്രന്മാർ ഒരുമിച്ചുദിച്ചതുപോലെയാണ് ഭഗവാന്റെ വിശ്വരൂപം അർജുനനെ കാണപ്പെടുന്നത്. ഭഗവാന്റെ വായിൽ നിന്ന് തീ വരുന്നുണ്ട്, അല്ലെ? എല്ലാ യോദ്ധാക്കളും ഭഗവാന്റെ ദംഷ്ട്രകളുടെ ഇടയിലേക്ക്, വലിയ ദംഷ്ട്രകളുണ്ട് ഭഗവാന്. ആ ദംഷ്ട്രകളുടെ ഇടയിലേക്ക് എല്ലാ യോദ്ധാക്കളും നടന്നു നീങ്ങുന്നതും അവർ ചതഞ്ഞരിഞ്ഞു പോകുന്നതും അർജുനൻ കാണുകയാണ് ചെയ്യുന്നത്, അല്ലെ? അങ്ങനെയുള്ള ഭഗവാനെ കണ്ട് ഭയന്ന അർജുനനോട് ഭഗവാൻ പറയുന്നു, നീ ഒരു നിമിത്തം മാത്രമാവുക. ഭഗവാന്റെ നിശ്ചയപ്രകാരം എല്ലാവരും കൊല്ലപ്പെട്ടു കഴിഞ്ഞു, അതുകൊണ്ട് നീ ഒരു നിമിത്തം മാത്രമായി എഴുന്നേറ്റ് യുദ്ധം ചെയ്യൂ അർജുന എന്ന് പറയുന്ന അർജുനൻ ആ ഒരു കാഴ്ച ആര് കാണുന്നു? സഞ്ജയൻ കാണുന്നത് രാജാവിനോട് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുകയാണ്. രാജാവേ, ഈ വാക്കുകൾ കേട്ടിട്ട് വിറവുണ്ട് വീണ്ടും വീണ്ടും കൈകൂപ്പി അർജുനൻ ഭഗവാന്, അല്ലെ? ഭയത്തോടു കൂടി ഇടറുന്ന ശബ്ദത്തിൽ പറഞ്ഞു. കൃഷ്ണന്റെ വിശ്വരൂപം ദർശിച്ചത് കൊണ്ട് അർജുനൻ അത്ഭുതാക്രാന്തനായിപ്പോയി. വീണ്ടും വീണ്ടും ആദരപൂർവ്വം കൃഷ്ണനെ കൈകൂപ്പി വന്ദിച്ചു. ഇടറുന്ന സ്വരത്തിൽ പ്രാർത്ഥിച്ചു. സ്നേഹിതന്റെ നിലയിലുള്ള അമ്പരപ്പാർന്ന ഭക്തന്റെ നിലയിലായിരുന്നു അപ്പോൾ അദ്ദേഹം. ഒരു ഫ്രണ്ട് എന്നതിനപ്പുറത്ത് ഒരു ഭഗവാന്റെ ഒരു ഭക്തനായി മാറിക്കഴിഞ്ഞിട്ടുണ്ടായിരുന്നു അർജുനൻ. അർജുന ഉവാച സ്ഥാനേ ഋഷികേശ തവ പ്രകീർത്യ ജഗത് പ്രഹൃഷ്യത്യനുരജ്യതേ ച രക്ഷാംസി ബീതാനി ദിശോ ദ്രവന്തി സർവേ നമസ്യന്തി ച സിദ്ധസംഘാഃ. അർജുനൻ പറഞ്ഞു, ഋഷികേശ, ഇന്ദ്രിയങ്ങളുടെ നാഥ, അങ്ങയുടെ തിരുനാമ കീർത്തനത്താൽ ലോകം ആനന്ദഭരിതമായി തീർന്നു. അങ്ങയിൽ അനുരക്തമാകുന്ന സിദ്ധി നേടിയവർ അങ്ങയെ പ്രണമിക്കുന്നുവെങ്കിലും അസുരഗണങ്ങൾ ഭയപ്പെട്ട് അങ്ങുമിങ്ങും പായുകയാണ്. ഇത് ഉചിതം തന്നെ. അപ്പൊ അർജുനൻ കാണുന്ന കാഴ്ചയാണ് പറയുന്നത്, അല്ലെ? ഇന്ദ്രിയങ്ങളുടെ ഋഷികേശ എന്നാണ് വിളിക്കുന്നത്, ഇന്ദ്രിയങ്ങളുടെ നാഥനായിട്ടുള്ള ഭഗവാൻ. അങ്ങനെയാണ് അർജുനൻ ഭഗവാനെ ഡിനോട്ട് ചെയ്യുന്നത് ഇവിടെ. അങ്ങനെയാണ് അർജുനൻ ഭഗവാനെ വിളിക്കുന്നത്. അങ്ങയുടെ തിരുനാമ കീർത്തനത്താൽ ലോകം ആനന്ദഭരിതമായി തീർന്നു. ഏത് ഭഗവാന്റെ നാമം ജപിക്കുമ്പോഴാണോ ഈ പ്രപഞ്ചം മുഴുവൻ ആനന്ദഭരിതമായി തീരുന്നത്. അങ്ങനെയുള്ള ഭഗവാനിൽ പക്ഷേ സിദ്ധി നേടിയവരെങ്ങനെയാണ്? പ്രണമിക്കുന്നു ഭഗവാനെ. പക്ഷെ അസുരഗണങ്ങള് ഭയപ്പെട്ടിട്ട് അങ്ങും ഇങ്ങും പായുകയാണ്. ഇതാണ് അർജുനൻ കാണുന്ന കാഴ്ച, അല്ലെ? സർവ്വലോകത്തിലും വിസിബിൾ ആയിട്ടാണ് ഭഗവാന്റെ ആ ഒരു വിശ്വരൂപം ഇരിക്കുന്നത്. അപ്പോ ദേവലോകങ്ങളിലുള്ള ദേവന്മാരൊക്കെ കാണുന്നുണ്ട്, ഭഗവാനെ സ്തുതിക്കുന്നുണ്ട്. പിന്നെ അസുരന്മാരെ, ഭഗവാനെ കാണാൻ സാധിച്ചിട്ടുള്ള അസുരന്മാരെ ഭയന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുകയാണ് ചെയ്യുന്നത്. സിദ്ധലോകത്തുള്ളവരെ ഭഗവാനെ പ്രണമിക്കുന്നുണ്ട്. ഇങ്ങനെയൊക്കെയുള്ള കാഴ്ചയാണ്
അർജുനൻ കാണുന്നത്. അതാണ് ഇവിടെ അർജുനൻ പറയുന്നത്. ഇങ്ങനെ രണ്ടു കൂട്ടരിലും വ്യത്യസ്ത പ്രതികരണം ഉണ്ടാക്കിയ കൃഷ്ണനെ അർജുനൻ വാഴ്ത്തുകയാണ്. പ്രവർത്തനം ഏത് വിധത്തിലായാലും ഒരു ഭക്തൻ എപ്പോഴും ഭഗവാനെ സ്തുതിക്കുന്നു. കാരണം പരമപുരുഷൻ ചെയ്യുന്നതെല്ലാം ഏവർക്കും ഗുണകരമായിരിക്കുമെന്ന് അയാൾക്കറിയാം. അപ്പൊ ഭഗവാൻ എന്ത് ചെയ്താലും അത് പോസിറ്റീവ് ആയാലും നെഗറ്റീവ് ആയാലും അത് എന്താണ്, അത് ഗുണമാണ് ചെയ്യുള്ളൂ അല്ലെ. അത് ഭക്തന്മാർക്ക് നന്നായിട്ട് അറിയാം. ഭഗവാന്റെ ഏതൊരു കർമ്മജമേ ദിവ്യമാണ്, എല്ലാം ദിവ്യമാണ് ഭഗവാൻ ചെയ്യുന്നത്. അത് നല്ലത് ചീത്തത് എന്നില്ല, എല്ലാം ദിവ്യമാണ്. അങ്ങനെയുള്ള കർമ്മങ്ങൾ ഭക്തന്മാര് പുകഴ്ത്തുകയാണ് ചെയ്യുന്നത്. കസ്മാചതേന നമേരൻ മഹാത്മൻ ഗരീയസേ ബ്രഹ്മണോ കർത്രേ അനന്തദേവേശ ജഗന്നിവാസ ത്വമക്ഷരം സദസത്തത്പരം യത്. ബ്രഹ്മാവിനേക്കാളും ശ്രേഷ്ഠനായ പുരുഷോത്തമ, അങ്ങാണല്ലോ ആദിമനായ സൃഷ്ടാവ്. എങ്കിലും എന്തുകൊണ്ട് അവർ ഭക്തി ആദരപൂർവ്വം അങ്ങയെ പ്രണമിക്കുന്നില്ല? അതിരില്ലാത്തവനും പ്രപഞ്ചത്തിന് ആശ്രയവുമായ ഇൻകംപ്ലീറ്റ് ആണ്. വൃത്തിക്കാൻ ബ്രഹ്മാവിനേക്കാളും ശ്രേഷ്ഠനായ പുരുഷോത്തമ, അങ്ങാണല്ലോ ആദിമനായ സൃഷ്ടാവ്. എങ്കിലും എന്തുകൊണ്ട് അവർ ഭക്ത്യാദരപൂർവ്വം അങ്ങയെ പ്രണമിക്കുന്നില്ല? അതിരില്ലാത്തവനും പ്രപഞ്ചത്തിന് ആശയവുമായ ദേവാദിദേവ, അക്ഷയവും കാരണങ്ങൾക്കും കാരണവും ഭൗതിക പ്രകൃതിക്ക് ഉപരിയുമാണ് അങ്ങ്. അപ്പോ ഇവിടെ അസുരന്മാര് ഭഗവാനെ കണ്ട് ഭയന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന കാഴ്ചയാണ് അർജുനൻ പറഞ്ഞത് അല്ലെ. അപ്പൊ ബ്രഹ്മാവിനേക്കാളും ശ്രേഷ്ഠനാണ് ഭഗവാൻ. പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ഭഗവാനാണ് ആദിമ പുരുഷൻ, എല്ലാറ്റിന്റെയും സൃഷ്ടാവ്. എന്നിട്ടും എന്തുകൊണ്ടാണ് ഈ കാണുന്ന ആളുകളൊന്നും ഭഗവാനെ പ്രണമിക്കാത്തത്? അവരൊന്നും ഭഗവാനെ വന്ദിക്കാത്തത് എന്തുകൊണ്ടാണ്? സർവപ്രപഞ്ചത്തിനും നാഥനായിട്ടുള്ള ഭഗവാൻ അക്ഷയവും കാരണങ്ങൾക്ക് കാരണഭൂതനുമാണ് ഭഗവാൻ. എന്നിട്ടും എല്ലാറ്റിനും ഉപരിയായ അങ്ങേ എന്തുകൊണ്ടാണ് ആസുരികമായിട്ടുള്ള ആളുകളെ പ്രണമിക്കാത്തത് എന്നാണ് അർജുനൻ ചോദിക്കുന്നത്. എല്ലാവരാലും ആരാധ്യനാണ് കൃഷ്ണൻ എന്ന് അർജുനൻ സൂചിപ്പിക്കുന്നു. മഹാത്മ, ഭഗവാന്റെ മനസ്കതയും അപാരതയും. അനന്തൻ, ഭഗവാന്റെ സ്വാധീനതയ്ക്കും ചൈതന്യത്തിനും കീഴ്പ്പെടാത്തവനായി ഒന്നും തന്നെയില്ല. ദേവദേവേശൻ. അപ്പൊ ഇതിൽ ഉപയോഗിച്ച വാക്കുകളാണ് പറയുന്നത്. മഹാത്മൻ, അനന്ത, ദേവേശ, ജഗന്നിവാസ, ഇതൊക്കെ ഭഗവാനെയാണ് നമ്മൾ ഉപയോഗിച്ചിട്ട് അർജുനൻ ചോദിക്കുന്നത്. ഭഗവാന്റെ പേരാണ്, ഭഗവാനെയാണ് എടുത്തെടുത്ത് പറയുന്നത് അല്ലെ. അനന്തൻ എന്ന് പറയുമ്പോ ഭഗവാന്റെ സ്വാധീനതയ്ക്കും ചൈതന്യത്തിനും കീഴ്പ്പെടാത്തതായി ഒന്നും തന്നെയില്ല. ദേവേശൻ, സർവ്വദേവന്മാരുടെ അധിപതിയും നിയന്താവുമാണ് ഭഗവാൻ. അക്ഷരം, ഈ ഭൗതിക സർഗം നശിച്ചു പോകുന്നതാണെങ്കിലും ഭഗവാൻ നിശ്ചലതയ്ക്ക് അതീതനാണ്. അപ്പൊ ഇത്രയും അക്ഷരം അല്ലെ, ഇത്രയും ആയിട്ട് ഭഗവാനെ 4 വിധത്തിലാണ് സ്തുതിക്കുന്നത് അർജുനനിവിടെ. അപ്പൊ ഇതൊക്കെ ഭഗവാന്റെ അനശ്വരതയും അതായത് ഭഗവാന്റെ ആ ഒരു ആദിമ പുരുഷനായിട്ടുള്ള പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ഭഗവാന്റെ ഗുണങ്ങളെയാണ് പ്രകീർത്തിക്കുന്നത്. ത്വമാദിദേവ പുരുഷം പുരാണഃ ത്വമസ്യ വിശ്വസ്യ പരം നിധാനം വേത്താസി വേദ്യം ച പരം ച ധാമ ത്വയാ തതം വിശ്വമനന്തരൂപ. ആദിദേവനും പുരാണ പുരുഷനും പ്രപഞ്ച സൃഷ്ടിക്ക് ആധാരവും അങ്ങ് തന്നെ, അറിയേണ്ടവനും അറിയുന്നവനും അങ്ങ് തന്നെയാകുന്നു. ത്രിഗുണാതീതമായ അഭയസ്ഥാനം അങ്ങാണ്. ഹേ അനന്തരൂപ, ഈ ദൃശ്യപ്രപഞ്ചം എങ്ങും അങ്ങ് നിറഞ്ഞു നിൽക്കുകയാണ്. അപ്പോ ഭഗവാനെ സ്തുതിക്കുകയാണ് ഇവിടെയും അർജുനൻ. എന്താണ്? ആദിദേവനാണ് ഭഗവാൻ, പുരാണ പുരുഷനാണ് അല്ലെ. ഏറ്റവും ആദ്യം ഉണ്ടായിട്ടുള്ള അത് ഭഗവാനാണ് അല്ലെ. ഉണ്ടായിട്ടുള്ളതല്ല, സദാ ഉള്ളതാണ്, ഒരിക്കലും ജനിക്കുന്നില്ല, മരിക്കുന്നില്ല, നശ്വരമല്ലാത്തതും ആയിട്ടുള്ള ഒരേ ഒരു പരമദിവ്യോത്തമ പുരുഷൻ അല്ലെ. സർവ്വതിന്റെയും സൃഷ്ടാവായിട്ടുള്ളത് ഭഗവാനാണ്. പക്ഷെ ഭഗവാന്റെ സൃഷ്ടിക്ക് ഒരു കാരണമോ അല്ലെങ്കിൽ ഒരു സൃഷ്ടിയോ അങ്ങനൊന്നും ഇല്ല അല്ലെ. അങ്ങനെയുള്ള ആദിദേവനാണ് ഭഗവാൻ, പുരാണനാണ് ഭഗവാൻ. പിന്നെയോ പ്രപഞ്ച സൃഷ്ടിക്ക് ആധാരം ഭഗവാനാണ്, അറിയേണ്ടവനും അറിയുന്നവനും ഭഗവാനാണ് അല്ലെ. നമ്മൾ എന്തിനാണ് ഇവിടേക്ക് ഇങ്ങനെ ജനിച്ച് മരിച്ചുകൊണ്ടിരിക്കുന്നത്? ഭഗവാനെ കുറിച്ച് അറിയാൻ വേണ്ടിയാണ് അല്ലെ. ഭഗവാനെ കുറിച്ച് അറിഞ്ഞ് ഭഗവാനെ പ്രകീർത്തിച്ച് തിരിച്ച് ഭഗവാന്റെ ധാമത്തിലേക്ക് പോകേണ്ടവരാണ് നമ്മൾ. അതുകൊണ്ടാണ് അറിയേണ്ടവനും ഭഗവാൻ തന്നെ, അറിയുന്നവനും ഭഗവാൻ തന്നെയാണ്. ത്രിഗുണാതീതമായ അഭയസ്ഥാനം അങ്ങാണ്. ഈ അനന്തരൂപ, ഈ
ദൃശ്യപ്രപഞ്ചം എങ്ങും അങ്ങ് നിറഞ്ഞു നിൽക്കുകയാണ്. അപ്പൊ എല്ലാവർക്കും അറിയേണ്ടത് ഭഗവാനെ കുറിച്ചാണ് അല്ലെ. അങ്ങനെയുള്ള ഭഗവാനാണ് ഭഗവാൻ ശ്രീകൃഷ്ണൻ എന്ന് സ്തുതിക്കുകയാണ് ഇവിടെ അർജുനൻ. നിധാനം എന്നതുകൊണ്ട് സർവ്വ ആവിഷ്കാരങ്ങളും ബ്രഹ്മജ്യോതിസ് പോലും കൃഷ്ണൻ വിശ്രമിക്കുന്നു എന്ന് സ്പഷ്ടം. ഈ പ്രപഞ്ചത്തിൽ സംഭവിക്കുന്നത് എന്തും ഭഗവാൻ അറിയാം. അറിവിന് ഒരു അതിരുണ്ടെങ്കിൽ അത് ഭഗവാനാണ്. അതുകൊണ്ട് വേദ്യനും വേദാവും അദ്ദേഹം തന്നെ. വായുര്യമോഗ്നിർവരുണശ്ച ശാന്തഃ പ്രജാപതിസ്ത്വം പ്രപിതാമഹശ്ച നമോ നമസ്തേസ്തു സഹസ്രകൃത്വഃ പുനശ്ച ഭൂയോപി നമോ നമസ്തേ. വായുവും പരമനിയന്താവും യമനും അഗ്നിയും വരുണനും ചന്ദ്രനും പ്രജാപതിയും പ്രപിതാമഹനും അങ്ങ് തന്നെ. 1000 തവണയും അതിലേറെയും പ്രണാമങ്ങൾ ഞാൻ അങ്ങേക്ക് അർപ്പിച്ചു കൊള്ളുന്നു. അപ്പോ ഭയന്നിരിക്കുന്ന അർജുനൻ പറയാണ്, വായു അല്ലെ ഈ സർവപ്രപഞ്ചത്തിലും ഇങ്ങനെ എന്താ പറയാ ഇടതടവില്ലാതെ സഞ്ചരിക്കുന്നതാണ് വായു അല്ലെ. ആ വായുവും ഭഗവാനാണ്. പരമനിയന്താ ഭഗവാനാണ്. യമൻ മരണം അല്ലെ, മരണത്തിന്റെ മൂർത്തിയാണ് ആര്? യമൻ. അതും ഭഗവാൻ തന്നെയാണ്. അഗ്നിയും ഭഗവാനാണ്. വരുണൻ എന്തിന്റെ ദേവനാണ്? മഴയുടെ അല്ലെ, മഴയുടെ ദേവനാണ് വരുണൻ. അപ്പൊ വരുണനും ചന്ദ്രനും പ്രജാപതിയും പ്രപിതാമഹൻ എന്തുകൊണ്ടാ പറയുന്നത്? പിതാമഹനായിട്ടുള്ള ബ്രഹ്മാവിന്റെയും പിതാവാണ് ആര്? ഭഗവാൻ. പ്രപിതാമഹനും അങ്ങ് തന്നെ. 1000 തവണയും അതിലേറെയും പ്രണാമങ്ങൾ ഞാൻ അങ്ങേക്ക് അർപ്പിച്ചു കൊള്ളുന്നു. അപ്പോ ഭഗവാനെ പ്രണമിക്കുകയാണ്. 1000 തവണ ഞാൻ ഭഗവാന് പ്രണാമങ്ങൾ അർപ്പിക്കുന്നു എന്ന് പറയുന്നു ഇവിടെ അർജുനൻ. ഭഗവാനെ വായു എന്ന് സംബോധന ചെയ്യുവാൻ കാരണം വായു സർവവ്യാപി എന്ന നിലയിൽ എല്ലാ ദേവന്മാരുടെയും പ്രതിനിധി ആയതിനാലാണ്. പ്രപഞ്ച സർഗത്തിലെ ആദ്യ ജീവാത്മാവായ ബ്രഹ്മാവിന്റെയും പിതാവാണ് കൃഷ്ണൻ എന്നതിനാൽ പ്രപിതാമഹൻ എന്നും സംബോധന ചെയ്യുന്നു. നമഃ പൃഷ്ടതസ്തേ നമോസ്തുതേ സർവത ഏവ സർവ അനന്തവീര്യാമിത വക്രമസ്ത്വം സർവം സമാപ്നോതി സതോസി സർവാഹ സർവം സമാപ്നോഷി തതോസി സർവഹ. മുന്നിൽ നിന്നും പിന്നിൽ നിന്നും എല്ലാ ഭാഗത്തു നിന്നും ഞാൻ അങ്ങയെ പ്രണമിക്കട്ടെ. അതിരറ്റ ശക്തിമാനെ, അങ്ങ് നിസ്സീമമായ ശക്തിയുടെ ഉടമയാണ്. സർവവ്യാപിയുമാകിയാൽ അങ്ങ് എല്ലാമാണ്. അപ്പോ വീണ്ടും അർജുനൻ സ്തുതിക്കുകയാണ് ഇവിടെ. ഭഗവാൻ എല്ലാ ശക്തികളുടെയും കേന്ദ്രവും യുദ്ധരംഗത്ത് നിരന്നു നിൽക്കുന്ന പോരാളികളിൽ സർവശ്രേഷ്ഠനും പരാക്രമിയുമാകുന്നു എന്ന് അർജുനൻ അംഗീകരിക്കുന്നു. സഖേതി മത്വാ പ്രസവം യദുക്തം ഹേ കൃഷ്ണ ഹേ യാദവ ഹേ സഖേതി ആചാനതാ മഹിമാനം തവേദം മയാ പ്രമാദാ പ്രണയേന വാപി യച്ഛാവഹാസാർത്ഥമസത്കൃതോസി വിഹാര ശയ്യാസന ഭോജനേഷു ഏകോദവ്യാപ്യുച്യുത തത്സമക്ഷം തക്ഷാമയേ ത്വാമഹമപ്രമേയം. അങ്ങയുടെ മഹത്വം എന്തെന്നറിയാതെ സുഹൃത്തെന്ന് മാത്രം കരുതി ഹേ കൃഷ്ണ, ഹേ യാദവ, ചങ്ങാതി എന്നെല്ലാം ഞാൻ അങ്ങയെ സ്നേഹത്തിലോ സംഭ്രാന്തിയിലോ വിളിച്ചു പോന്നു. നാം തനിച്ചായിരിക്കുമ്പോഴും മറ്റുള്ളവർക്കിടയിലായിരിക്കുമ്പോഴും വിനോദിക്കുകയോ ഇരിക്കുകയോ ഒരേ കിടക്കയിൽ കിടക്കുകയോ ആഹാരം കഴിക്കുകയോ ചെയ്യുന്ന അവസരങ്ങളിലും പലപ്പോഴും അങ്ങയെ വേണ്ടത്ര മാനിക്കാതെ അപഹസിച്ചിട്ടുണ്ട്. അച്യുത, അങ്ങനെ പറ്റിപ്പോയ പിഴകൾക്കെല്ലാം അങ്ങയോട് ഞാനിതാ മാപ്പ് ചോദിക്കുന്നു. അപ്പൊ ആകെ ഭയന്നിരിക്കുന്ന അർജുനൻ അല്ലെ. ഇത്ര വരെ അർജുനൻ എങ്ങനെയാണ് ഭഗവാനെ കണ്ടത്? ഒരു സുഹൃത്തായിട്ട് അല്ലെ, തന്റെ അമ്മയുടെ സഹോദരന്റെ മകൻ. അതാണ് അർജുനനും ഭഗവാനും തമ്മിലുള്ള ബന്ധം. അപ്പൊ ആ ഒരു രീതിയിലാണ്, തന്റെ അടുത്ത ഒരു ബന്ധുവാണ്, അതുപോലെ സുഹൃത്താണ്. അവർ ഒരേ പ്രായക്കാരാണ് അല്ലെ, ഒരേ പ്രായക്കാരായിട്ടുള്ള അവർ സുഹൃത്തുക്കളാണ്. അപ്പൊ ഒരു സുഹൃത്താണെന്ന് മാത്രം കരുതി ഹേ കൃഷ്ണ, ഹേ യാദവ, ചങ്ങാതി എന്നൊക്കെ ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. വിളിച്ച് ഭഗവാനെ അങ്ങനെ, അതായത് ഒട്ടും റെസ്പെക്ട് കൊടുക്കാതെ ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. നമ്മള് തനിച്ചായിരിക്കുമ്പോഴും മറ്റുള്ളവർക്കിടയിൽ വിനോദിക്കുക അല്ലെ, നമ്മൾ തമാശയായിട്ട് കൂട്ടുകാരൊക്കെ കൂടിയിരിക്കുമ്പം നമ്മളെ പരിഹസിക്കും അല്ലെ, അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മള് പിന്നെ കളിയാക്കി സംസാരിക്കില്ലേ. അതാണ് ഇവിടെ ഭഗവാനോട് പറയുന്നത്. മറ്റുള്ളവർക്കിടയിലായിരിക്കുമ്പോഴും വിനോദിക്കുകയോ ഇരിക്കുകയോ ഒരേ കിടക്കയിൽ കിടക്കുകയോ ആഹാരം കഴിക്കുകയോ ചെയ്യുന്ന അവസരങ്ങളിലും പലപ്പോഴും അങ്ങയെ വേണ്ടത്ര മാനിക്കാതെ അപഹസിച്ചിട്ടുണ്ട്. അതായത് നമ്മൾ സാധാരണയായിട്ട് എങ്ങനെയാണ് ഫ്രണ്ട്സ് ആയിട്ടിരിക്കുന്ന കൂട്ടുകാരായിട്ടിരിക്കുന്ന ആളുകൾ തമ്മിൽ കളിയാക്കും അല്ലെ, അങ്ങോട്ടും ഇങ്ങോട്ടും. പിന്നെ നിന്നെ കണ്ടാലും മതി എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കളിയാക്കും. അപ്പൊ തീരെ മാനിക്കാതിരുന്ന അവസരങ്ങൾ ഉണ്ടായിട്ടുണ്ട്, പരിഹസിച്ചിട്ടുണ്ട്. അച്യുത, അങ്ങനെ പറ്റിപ്പോയ പിഴകൾക്കെല്ലാം അങ്ങയോട് ഞാനിതാ മാപ്പ് ചോദിക്കുന്നു. അപ്പോ ഭഗവാനോട് മാപ്പ് ചോദിക്കുവാണ് ഇപ്പോ അർജുനൻ അല്ലെ. അർജുനന് ഇതുവരെ ഉണ്ടായിരുന്ന ആ ഒരു
സുഹൃത്ത് എന്നുള്ള ഭാവത്തിലല്ല, ഭഗവാനാണ് എന്നുള്ള ആ ഒരു തിരിച്ചറിവോട് കൂടി ഭഗവാനെ പ്രണമിക്കുകയാണ് ഇപ്പൊ അർജുനൻ. പലവട്ടം പ്രണമിച്ചു അല്ലെ. ഇനി ഞാൻ മുമ്പൊക്കെ ഭഗവാനെ സുഹൃത്തായിട്ട് കണ്ട്, അല്ലെങ്കിൽ ഒരു ബന്ധുവായിട്ട് കണ്ട്, സഹപാഠിയെ പോലെ അല്ലെ പരിഹസിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാറുണ്ട്, എന്നെ കിടക്കയിൽ ഒന്നിച്ച് കിടക്കും. അപ്പോഴൊന്നും ഭഗവാന് വേണ്ടത്ര റെസ്പെക്ട് കൊടുത്തിട്ടില്ല ഞാൻ. അതിനിപ്പോ മാപ്പ് ചോദിക്കുകയാണ് അർജുനൻ. ഭഗവാനുമായി തനിക്കുള്ള മൈത്രി ബന്ധത്തെ അർജുനൻ സ്മരിക്കുകയാണ്. ആ ബന്ധത്തിന് ചേരുന്ന അനൗപചാരികങ്ങളായ പെരുമാറ്റങ്ങൾ തന്നിൽ നിന്ന് പലപ്പോഴും ഉണ്ടായിട്ടുണ്ടെന്ന് മനസ്സിലാക്കിയ അദ്ദേഹം ആ തെറ്റുകൾ ക്ഷമിക്കണമെന്ന് കൃഷ്ണനോട് അപേക്ഷിക്കുന്നു. എങ്കിലും അത്രയേറെ വിഭൂതികൾക്ക് അധിപതിയായ കൃഷ്ണൻ കരുണാനിധിയാകിയാൽ അർജുനന് സുഹൃത്തായി തന്നെ കരുതി പെരുമാറിപ്പോന്നു. അതാണ് ഭക്തനും ഭഗവാനും തമ്മിലുള്ള ദിവ്യമായ പരസ്പര പ്രേമബന്ധം. ജീവാത്മാവിനെ കൃഷ്ണനോടുള്ള ബന്ധം സനാതനമാണ്, അത് മറക്കാനാവാത്തതാണെന്ന് അർജുനന്റെ പെരുമാറ്റത്തിൽ നിന്ന് വ്യക്തമാകുന്നു. അപ്പോ ഭഗവാൻ അർജുനനെ സുഹൃത്തായിട്ട് തന്നെയാണ് കണ്ടിട്ടുള്ളത് അല്ലെ. അർജുനനെ ഒരിക്കലും ഒരു കുറ്റം ചെയ്തതായിട്ട് ഭഗവാന് തോന്നിയിട്ടില്ല. കാരണം കൂട്ടുകാർ തമ്മിൽ അങ്ങനെ തന്നെയാണ് അല്ലെ. നമ്മളൊരു ഫോർമൽ ആയിരിക്കില്ല റിലേഷൻഷിപ്പ്, ഇൻഫോർമൽ റിലേഷൻഷിപ്പ് ആയിരിക്കും എപ്പോഴും കൂട്ടുകാർ തമ്മിൽ ഉണ്ടാവുക. അപ്പൊ ആ ഒരു റിലേഷൻഷിപ്പ് ആണ് അർജുനൻ ഭഗവാനോട് ഇത്ര വരെ ഉണ്ടായിരുന്നത്. പക്ഷെ ഇപ്പൊ വിശ്വരൂപം കണ്ട് ഭയന്ന അർജുനന് തോന്നാണ് ഞാൻ വളരെ വലിയ തെറ്റാണ് ചെയ്തത് എന്ന്. ഇനിയും പറയാണ് അർജുനൻ, പിതാസി ലോകസ്യ ചരാചരസ്യ തമസ്യ പൂജ്യസ്യ ഗുരുർഗരീയാൻ നത്വത്സമോസ്ത്യഭ്യധികുതോന്യോ ലോകത്രയേപ്യ പ്രതിമ പ്രഭാവ. ചരാചരങ്ങൾ എല്ലാം ഉൾക്കൊള്ളുന്ന ഈ പ്രപഞ്ച സർഗത്തിന്റെ പിതാവാണ് അങ്ങ്. ആ പ്രപഞ്ചത്തിന്റെ ആരാധ്യ പ്രമുഖനായ പരമോന്നത ആധ്യാത്മിക ഗുരുവും അങ്ങ് തന്നെ. അങ്ങേക്ക് സമനായോ സമനാവാൻ കഴിവുള്ളവനായോ മറ്റാരുമില്ല. അങ്ങനെയാകിൽ ഹേ അതുല്യ പ്രഭാവനെ, 3 ലോകങ്ങളിലും അങ്ങേക്കാൾ ശ്രേഷ്ഠനായിട്ട് ആരാണുള്ളത്? ഇവിടെ ഭഗവാന്റെ പൊസിഷനാണ് അർജുനൻ പറയുന്നത്. എല്ലാ ചരാചരങ്ങളും ഭഗവാനിലാണ് അർജുനൻ കാണുന്നത് അല്ലെ. ഭഗവാൻ വിശ്വരൂപം കാണിക്കുമ്പോൾ അർജുനൻ പറഞ്ഞു ഒരുപാട് മുഖങ്ങൾ കാണുന്നു, എല്ലാ ദേവീ ദേവന്മാരെയും ഭഗവാനിൽ കാണുന്നു, ഒരുപാട് ആയുധങ്ങൾ കാണുന്നു അല്ലെ, അനേക ദിവ്യായുധം അല്ലെ കയ്യിൽ ഏന്തി പിടിച്ചിരിക്കുന്ന ഭഗവാനെ കാണുന്നു. എല്ലാവരും ഭഗവാനിലൂടെ ഇങ്ങനെ മാറി മാറി പോയിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ചരാചരങ്ങൾ എല്ലാം ഉൾക്കൊള്ളുന്ന ഈ പ്രപഞ്ച സർഗത്തിന്റെ പിതാവാണെന്ന് ഭഗവാനോട് പറയാണ്. ആ പ്രപഞ്ചത്തിന്റെ ആരാധ്യ പ്രമുഖനായ പരമോന്നത ആധ്യാത്മിക ഗുരു അങ്ങ് തന്നെ. അപ്പൊ ഭഗവാൻ തന്നെയാണ് ആധ്യാത്മിക ഗുരുവായിട്ടും വരുന്നത് അല്ലെ. ഭഗവാന്റെ റെപ്രസെന്റേറ്റീവ് ആണ് ആധ്യാത്മിക ഗുരു. അപ്പൊ നമുക്ക് ഭഗവാനെ ആധ്യാത്മിക ഗുരുവിൽ ദർശിക്കാൻ സാധിക്കുന്നതാണ്. ഭഗവാനും ഗുരുവും ഒന്നല്ല എങ്കിലും ഒരുപോലെ നമ്മൾ ആരാധിക്കണം. കാരണം ഭഗവാന്റെ റെപ്രസെന്റേറ്റീവ് ആണ് ഗുരു എന്ന് പറയുന്നത്. അങ്ങേക്ക് സമനായോ സമനാവാൻ കഴിവുള്ളവനായോ ആരുമില്ല. അപ്പോ ഭഗവാന് തുല്യനായിട്ടോ ഭഗവാനെ എപ്പോഴായിട്ടോ ആരും തന്നെ ഈ ലോകത്തിലില്ല. അങ്ങനെയാണെങ്കിൽ ഹേ അതുല്യ പ്രഭാവനെ, 3 ലോകങ്ങളിലും അങ്ങേക്കാൾ ശ്രേഷ്ഠനായിട്ട് ആരാണുള്ളത്? അപ്പോ ഈ പ്രപഞ്ചത്തിൽ നിറയെ ഭഗവാനേക്കാൾ ശ്രേഷ്ഠനായിട്ട് ആരും തന്നെ ഇല്ല എന്ന് പറയുന്നു അർജുനൻ. ആത്മീയ ഭൗതിക ലോകങ്ങളിൽ ഒരിടത്തും കൃഷ്ണന് തുല്യനോ കൃഷ്ണനേക്കാൾ വലിയവനോ ആയി ആരുമില്ല. എല്ലാവരും അദ്ദേഹത്തിന് താഴെയാണ്. അദ്ദേഹത്തിന് ശരീരത്തിനും ഇന്ദ്രിയങ്ങൾക്കും മനസ്സിനും തമ്മിൽ വ്യത്യാസമില്ല. അദ്ദേഹത്തിന്റെ ഇന്ദ്രിയങ്ങൾ നമ്മുടേതുപോലെ അല്ലെങ്കിലും ഐന്ദ്രിയ പ്രവർത്തനങ്ങളെല്ലാം നിഷ്പ്രയാസം സാധ്യങ്ങളാണെന്നും പറയപ്പെടുന്നു. ശ്വേതാശ്വതര ഉപനിഷത്ത് 6:8. അപ്പൊ ഭഗവാന്റെ ഇന്ദ്രിയങ്ങളും ഭഗവാനും തമ്മില് യാതൊരു വ്യത്യാസവും ഇല്ല അല്ലെ. ഭഗവാൻ ആത്മാവും ശരീരവും തമ്മിൽ വ്യത്യാസമില്ല. കാരണം എന്തുകൊണ്ടാണ്? ഭഗവാന്റേത് സത്ത് ചിത്ത് ആനന്ദമായിട്ടുള്ള ശരീരമാണ്. തസ്മാ പ്രണമ്യ പ്രണിതായ കായം പ്രസാദയേ ത്വാമഹമീശമീഢ്യം പിതേവ പുത്രസ്യ സഖേവ സഖ്യു പ്രിയപ്രിയായാർഹസിദേവ സോഢും. സകല ജീവജാലങ്ങൾക്കും ആരാധ്യനായ ഭഗവാനെ, അങ്ങയെ ഞാൻ സാഷ്ടാംഗം പ്രണമിക്കുന്നു. പ്രസാദിക്കണമേ. മകന്റെ ധിക്കാരത്തെ അച്ഛൻ എന്ന പോലെ, സുഹൃത്ത് തന്റെ സുഹൃത്തിന്റെ അവിവേകത്തെ എന്ന പോലെ, ഭർത്താവ് ഭാര്യയുടെ പെരുമാറ്റത്തെ എന്ന പോലെ ഞാൻ അങ്ങയോട് ചെയ്തിരിക്കാവുന്ന പിഴകൾ അങ്ങ് ക്ഷമിക്കണമേ. അപ്പോ ഭഗവാനോട് പറയാണ് അർജുനൻ, അതായത് എങ്ങനെയാണോ ഒരു അച്ഛൻ മകന്റെ തെറ്റിനെ പൊറുക്കുന്നത് അല്ലെ, ഭഗവാൻ വേണ്ടത്ര റെസ്പെക്ട് കൊടുത്തില്ല അർജുനൻ. ആ ഒരു തെറ്റാണ് അർജുനൻ ചെയ്തതായിട്ട് സ്വയം അംഗീകരിക്കുന്നത് അല്ലെ. അങ്ങനെയുള്ള ഞാൻ ചെയ്ത തെറ്റ്, ഒരു മകന്റെ തെറ്റ് എങ്ങനെയാണോ ഒരു അച്ഛൻ ക്ഷമിക്കുന്നത് അതുപോലെ, അല്ലെങ്കിൽ ഒരു സുഹൃത്ത് എങ്ങനെയാണോ തന്റെ സുഹൃത്തിന്റെ അവിവേകത്തെ ക്ഷമിക്കുന്നത് അതുപോലെ, അല്ലെങ്കിൽ ഒരു ഭർത്താവ് ഭാര്യയുടെ പെരുമാറ്റത്തെ ക്ഷമിക്കുന്നത് പോലെ, ഭാര്യയോട് ക്ഷമിക്കുന്നത് പോലെ ഭഗവാനോട് ചെയ്തിട്ടുള്ള എല്ലാ തെറ്റിനും എല്ലാ പിഴവുകളും ക്ഷമിക്കണമേ എന്ന് റിക്വസ്റ്റ് ചെയ്യാണ് അർജുനൻ. കൃഷ്ണനും ഭക്തന്മാരുമായുള്ള ബന്ധം പല വിധത്തിലാണ്. ചിലർ കൃഷ്ണനെ സ്വന്തം മകനെ പോലെയും മറ്റു ചിലർ ഭർത്താവിനെയോ സുഹൃത്തിനെയോ യജമാനെയോ പോലെയും കരുതി സ്നേഹിക്കുന്നു. ഒരച്ഛനോ ആത്മമിത്രമോ ഭർത്താവോ ക്ഷമിക്കുന്നത് പോലെ ഭഗവാനും ഭക്തന്റെ തെറ്റിനെ പൊറുക്കും.
അദൃഷ്ടപൂർവം ഹൃഷിതോസ്മി ദൃഷ്ട്വാ ഭയേന ച പ്രവ്യതിതം മനോ മേ തദേവ മേ ദർശയ ദേവരൂപം പ്രസീദ ദേവേശ ജഗന്നിവാസ. മുമ്പ് കാണാത്ത ഈ വിശ്വരൂപം കണ്ടിട്ട് ഞാൻ സന്തുഷ്ടനായിരിക്കുന്നു. അതേ സമയത്ത് തന്നെ എന്റെ മനസ്സ് ഭയാകുലവുമാണ്. അതുകൊണ്ട് പ്രപഞ്ചത്തിന് ആശ്രയമായ ദേവദേവ, വീണ്ടും മുമ്പുണ്ടായിരുന്ന രൂപം തന്നെ സ്വീകരിക്കുവാൻ കനിവുണ്ടാകണമേ. അപ്പോ നേരത്തെ അർജുനൻ കാണിക്കാൻ പറഞ്ഞിട്ടാണ് ഭഗവാൻ ഈ വിശ്വരൂപം കാണിക്കുന്നത് അല്ലെ. ഈ വിശ്വരൂപം കണ്ടിട്ട് സന്തോഷമായി. ഭഗവാൻ പറഞ്ഞതിന് പ്രകാരം കാണിച്ചു കൊടുത്തതിന്റെ സന്തോഷം ഉണ്ടെങ്കിലും ഭഗവാന്റെ ഭീമാകാരമായിട്ടുള്ള അല്ലെ, ഭയങ്കര എന്താ പറയാ, ഭയാനകമായിട്ടുള്ള ആ വിശ്വരൂപം കാണുമ്പോൾ എനിക്ക് ഭയം തോന്നുന്നു. അതുകൊണ്ട് പഴയ രൂപം തന്നെ തിരിച്ചു കാണിച്ചു തരണേ, അതായത് പഴയ രൂപം സ്വീകരിക്കാൻ കനിവുണ്ടാകണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ് ഇവിടെ അർജുനൻ. തന്റെ സുഹൃത്തായ കൃഷ്ണൻ പരമ ദിവ്യോത്തമ പുരുഷനാണെന്നും ആശ്ചര്യകരമായ വിശ്വരൂപത്തെ കാണിക്കാൻ അദ്ദേഹത്തിന് കഴിവുണ്ടെന്നും മനസ്സിലാക്കിയ അർജുനൻ വളരെ സന്തുഷ്ടനായി. പിന്നീട് കലർപ്പില്ലാത്ത മൈത്രി ബന്ധത്താൽ തന്നെ എത്രയെത്ര തെറ്റുകൾ താൻ കൃഷ്ണനോട് ചെയ്ത് പോയിരിക്കാമെന്നോർത്ത് അർജുനൻ ഭയക്രാന്തനാകുന്നു. കിരീടിനം ഗതിനം ചക്രഹസ്തം ഇച്ഛാമി ത്വാം ദ്രഷ്ടുമഹം തഥൈവ തേനൈവ രൂപേണ ചതുർഭുജേന സഹസ്രബാഹോ ഭവ വിശ്വമൂർത്തേ. ഈ സഹസ്രബാഹുവായ വിശ്വരൂപ, 4 കൈകളും ശിരസിൽ കിരീടവും കൈകളിൽ ശംഖചക്ര പത്മങ്ങളുമുള്ള അങ്ങയുടെ ആ രൂപം കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഭഗവാൻ അത് കാണിച്ചു തരണമേ. അപ്പോ ഭഗവാൻ വിശ്വരൂപം കാണിച്ചത് മതിയാക്കിയിട്ട് ഭഗവാനോട് ചതുർഭുജ രൂപത്തിലുള്ള നാരായണ രൂപം കാണിച്ചു തരാൻ റിക്വസ്റ്റ് ചെയ്യാണ് ഇവിടെ അർജുനൻ. കൃഷ്ണൻ ആദിമനായ പരമപുരുഷനാണെന്നും മറ്റെല്ലാ മൂർത്തികളും അദ്ദേഹത്തിൽ നിന്ന് ഉദ്ഭവിച്ചവയാണെന്നുമുള്ള ഭാഗവത സിദ്ധാന്തങ്ങളെ ഈ ശ്ലോകം സംശയാതീതമായി സ്ഥിരീകരിക്കുന്നു. തന്റെ സമഗ്രമായ ആവിർഭാവങ്ങളിൽ നിന്ന് ഭിന്നനല്ല കൃഷ്ണൻ. എണ്ണമറ്റ രൂപങ്ങളിൽ ഏതെടുത്താലും അദ്ദേഹം ഈശ്വരനായി തന്നെ വാഴുന്നു. അപ്പോ ഈ ഒരു ശ്ലോകത്തിന്റെ പർപ്പോട്ടിൽ ശ്രീ പ്രഭുപാദർ പറയുന്നു, നമ്മള് മുമ്പൊക്കെ നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത് ഏറ്റവും ഫസ്റ്റ് ഇമ്പോർട്ടൻസി പറയുന്നത് വിഷ്ണു അല്ലെ, വിഷ്ണുവിന്റെ അവതാരങ്ങളാണ് കൃഷ്ണനും ബാക്കിയുള്ള കൽക്കി അവതാരം, അതൊക്കെ നമ്മൾ അങ്ങനെയാണ് മനസ്സിലാക്കിയിരിക്കുന്നത് അല്ലെ. വിഷ്ണു ആണ് അവതാരി, കൃഷ്ണൻ എന്ന് പറയുന്നത് അവതാരമായിട്ടാണ് നമ്മൾ മനസ്സിലാക്കിയിരിക്കുന്നത്. പക്ഷെ ശരിക്കും അങ്ങനെയല്ല, കൃഷ്ണൻ അവതാരിയാണ്, ബാക്കിയൊക്കെ ഭഗവാന്റെ വിസ്തരണങ്ങൾ മാത്രമാണെന്ന് ഈ ഒരു ശ്ലോകത്തിൽ, അതായത് ഭഗവാനോട് ആദ്യം വിശ്വരൂപം കാണിച്ചു തരാൻ പറഞ്ഞു, അത് കഴിഞ്ഞ് വീണ്ടും പഴയ രൂപം കാണിക്കുമ്പോ അപ്പൊ പറയാണ് ഇനി 4 ഭുജങ്ങളുള്ള ചതുർഭുജങ്ങളുള്ള വിഷ്ണു രൂപത്തിൽ എനിക്ക് കാണിച്ചു തരണേ ഭഗവാനേന്ന് അർജുനൻ റിക്വസ്റ്റ് ചെയ്യണല്ലേ. എങ്ങനെയുള്ള രൂപമാണ്? കിരീടിനം ഗതിനം ചക്രഹസ്ത അല്ലെ, കിരീടമൊക്കെ ധരിച്ച് ഗതയും ചക്രവും അതുപോലെ താമരപ്പൂവും ഒക്കെ കയ്യിൽ പിടിച്ചിട്ടുള്ള, ഗതയും ഒക്കെ കയ്യിൽ പിടിച്ചിട്ടുള്ള ആ ഒരു നാരായണ രൂപത്തിൽ കാണാൻ അർജുനൻ ആഗ്രഹിക്കുകയാണ്. അപ്പൊ ഈ ഒരു ശ്ലോകത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം ഭഗവാൻ അവതാരി എന്ന് പറയുന്നത് ശ്രീകൃഷ്ണനും വിഷ്ണുവും അതുപോലെയുള്ള ഭഗവാന്റെ എല്ലാ പുരുഷാവതാരങ്ങളും ഗുണാവതാരങ്ങളും ലീലാവതാരങ്ങളും ഒക്കെ എന്താണ്, അവതാരങ്ങൾ മാത്രമാണ് എന്ന് മനസ്സിലാക്കാം എന്ന് ഇവിടെ പറയുന്നു. ശ്രീ ഭഗവാനുവാച മയാ പ്രസന്നേന തവാർജുനേദം രൂപം പരം ദർശിതമാത്മയോഗാത് തേജോമയം വിശ്വമന്ദമാദ്യം എന്നേ ത്വതന്യേന ന ദൃഷ്ടപൂർവം. ശ്രീ ഭഗവാൻ പറഞ്ഞു, ഹേ അർജുന, നിന്നിൽ സന്തുഷ്ടനായ ഞാൻ അന്തരംഗ ശക്തിയാൽ ഭൗതിക പ്രപഞ്ചത്തിൽ അന്തർഹിതമായ എന്റെ ഈ വിശ്വരൂപം കാട്ടിത്തന്നു. ആദിമവും അവസാനമില്ലാത്തതും തേജോമയവുമായ ഇത് നീ ഒഴികെ ആരും മുമ്പ് കണ്ടിട്ടില്ല. അപ്പോ അർജുനനോട് പറയാണ്, ഭഗവാന്റെ ഈ വിശ്വരൂപം അർജുനനാണ് ആദ്യമായിട്ട് കണ്ടത്. അപ്പൊ അതിനു മുമ്പും ദൂത് പോയപ്പോ, അതായത് കൗരവരുടെ സഭയില് ദൂത് പോയപ്പോഴും ഭഗവാൻ ഒരു വിശ്വരൂപം കാണിച്ചിരുന്നു. പക്ഷെ അത് ഈ വിശ്വരൂപം പോലെ ഒരു വിശ്വരൂപം ആയിരുന്നില്ല. അത് വളരെ എന്താ പറയാ, എത്ര ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു വിശ്വരൂപം അല്ല കാണിച്ചത്. അപ്പൊ ഇതുപോലെയുള്ള ഒരു വിശ്വരൂപം അല്ലെ, ആദിമവും അവസാനമില്ലാത്തതും തേജോമയവുമായിട്ടുള്ള ഈ വിശ്വരൂപം ഭഗവാൻ അർജുനൻ ഇല്ലാതെ വേറെ ആർക്കും കാട്ടിക്കൊടുത്തിട്ടില്ല ഇതിനു മുമ്പ് എന്ന് ഭഗവാൻ പറയാണ്. അർജുനന് പ്രത്യക്ഷമായ വിശ്വരൂപം സ്വർലോകങ്ങളിലും ആകാശങ്ങളിലും വാഴുന്ന ഭക്തന്മാർക്കും കാണാനിടവന്നു. അവർ മുമ്പൊരിക്കലും ഇത് കണ്ടിട്ടില്ലായിരുന്നു. അർജുനൻ കാരണം അവർക്ക് അതിനുള്ള സന്ദർഭം ലഭിച്ചു. ദുര്യോധനൻ കൃഷ്ണന്റെ ശാന്തി സന്ദേശം കൈക്കൊള്ളാതിരുന്നപ്പോഴാണ് അവിടെ ഏതാണ്ട് ഇതുപോലുള്ള വിശ്വരൂപം കാണിച്ചതെന്നാൽ അതും അർജുനൻ യുദ്ധരംഗത്തിൽ കണ്ട രൂപവും വ്യത്യസ്തങ്ങൾ അത്രേ.
യത്നാദ്യയനൈർന ദാനൈർന ക്രിയാഭിർന തപോഭിരുഗ്രൈഃ ഏവം രൂപശക്യ അഹം നൃലോകേ ദ്രഷ്ടും ത്വദന്യേന കുരു പ്രവീര. ഹേ കുരുശ്രേഷ്ഠ, എന്റെ ഈ വിശ്വരൂപം നീ അല്ലാതെ മറ്റാരും ഇതുവരെ കണ്ടിട്ടില്ല. വേദാധ്യയനം, യജ്ഞാനുഷ്ഠാനം, ദാനം, തപസ് എന്നിവ കൊണ്ടോ പുണ്യകർമ്മങ്ങൾ കൊണ്ടോ ഭൗതിക ലോകത്തിൽ ആർക്കും എന്റെ ഈ രൂപം ദൃശ്യമാവില്ല. അപ്പോ ഭഗവാൻ അർജുനോട് പറയാണ്, ആരെങ്കിലും യജ്ഞം ചെയ്തത് കൊണ്ടോ ദാനം ചെയ്തത് കൊണ്ടോ തപസ് ചെയ്തത് കൊണ്ടോ പുണ്യകർമ്മം ചെയ്തത് കൊണ്ടോ ഭഗവാന്റെ ഈ ഒരു രൂപം ഭൗതിക ലോകത്തിൽ ആർക്കും കാണാൻ സാധിക്കില്ല അല്ലെ. ആധ്യാത്മിക ലോകത്തിൽ ഭഗവാന്റെ എല്ലാ രൂപങ്ങളും എല്ലാവർക്കും ദൃശ്യമാണ്. പക്ഷേ ഭൗതിക ലോകത്തില് ഇതുപോലെയുള്ള, അതായത് യജ്ഞം ചെയ്തത് കൊണ്ടോ തപസ് ചെയ്തത് കൊണ്ടോ ദാനം ചെയ്തത് കൊണ്ടോ പുണ്യം ചെയ്തത് കൊണ്ടോ കാണാൻ സാധിക്കില്ല. പിന്നെ എങ്ങനെ കാണാൻ സാധിക്കുള്ളൂ? ഭക്തി ചെയ്താൽ അല്ലെ, ഭക്തിയുടെ സേവനം ചെയ്താൽ മാത്രമേ ഭഗവാനെ നമുക്ക് ദർശിക്കാൻ സാധിക്കുള്ളൂ. ആർക്കാണ് ദിവ്യ ദർശനം സാധ്യമാവുക? ഒരു ദേവന്റെ നിലയിലെത്തിയവർക്കേ ദിവ്യ ദൃഷ്ടി കൈവരൂ. ആരാണ് ദേവൻ? വിഷ്ണു ഭക്തന്മാരാണ് ദേവന്മാരെന്ന് വേദ സിദ്ധാന്തമുണ്ട്. ദാനം, തപസ്, വേദപഠനം ഇവയെല്ലാം അനുഷ്ഠിച്ചാലും അർജുനനെ പോലെ കൃഷ്ണ ഭക്തനല്ലാത്ത പക്ഷം ഒരാൾക്ക് വിശ്വരൂപ ദർശനം ലഭ്യമല്ല. മാതേ വ്യഥാമാച വിമൂഢഭാവോ ദൃഷ്ട്വാ രൂപം ഘോരമീദൃങ്മേതം വ്യപേതഭീപ്രീതമാനാഃ പുനസ്ത്വം തദേവ മേ രൂപമിതം പ്രപശ്യ. എന്റെ ഈ വിഭത്സ രൂപം കണ്ടിട്ട് നീ അസ്വസ്ഥനാവുകയും സംഭ്രാന്തനാവുകയും ചെയ്തു. അത് ഇതോടെ തീരട്ടെ. എന്റെ ഭക്തനായ നീ ഇനി സ്വസ്ഥത കൈവരിക്കൂ. ശാന്ത മനസ്കനായി നിനക്കിപ്പോൾ നീ ആഗ്രഹിക്കുന്ന രൂപം കാണാം. അപ്പോ എന്റെ ഈ ഭഗവാന്റെ ബീഭത്സമായിട്ടുള്ള രൂപം കണ്ടപ്പോ അർജുനൻ അസ്വസ്ഥനായി അല്ലെ, ഭയചകിതനായി അർജുനൻ. അത് ഇനി വേണ്ട, ഇനി അർജുനൻ ഭയപ്പെടേണ്ട ആവശ്യമില്ല. നീ സ്വസ്ഥത കൈവരിക്കൂ അല്ലെ, ശാന്ത മനസ്കനായിട്ട് നീ ആഗ്രഹിക്കുന്ന രൂപം കണ്ടുകൊള്ളൂ എന്ന് ഭഗവാൻ പറയാണ്. ദുര്യോധനാദികൾ കുരുസദസ്സിൽ വെച്ച് പാഞ്ചാലിയെ വസ്ത്രാക്ഷേപം ചെയ്തപ്പോൾ ഭീഷ്മരും ദ്രോണരും നിശബ്ദരായിരുന്നത് കൊണ്ട് സ്വകർത്തവ്യം നിറവേറ്റാതിരുന്ന ഗുരുജനങ്ങൾ വധ്യരാണെന്നും കൃഷ്ണൻ പറഞ്ഞു. ഒരു ഭക്തന് വിശ്വരൂപ ദർശനത്തിൽ താല്പര്യമില്ല. അത് ഒരാളിൽ പ്രേമഭാവനകൾ കൈമാറുവാൻ സഹായകമല്ല. അപ്പോ ഭഗവാന്റെ വിശ്വരൂപം എന്ന് പറയുന്നത് ആർക്കും ഭഗവാനോട് പ്രേമത്തോട് അല്ലെ, സ്നേഹത്തോടു കൂടി സമീപിക്കാൻ പറ്റുന്ന ഒരു ഭീമാകാരമായിട്ടുള്ള ഭയങ്കര ഭയപ്പെടുത്തുന്ന ഒരു രൂപത്തോട് നമുക്ക് ഒരിക്കലും സ്നേഹത്തോടു കൂടി ബിഹേവ് ചെയ്യാൻ പറ്റില്ല അല്ലെ. അതുകൊണ്ട് ഭഗവാന്റെ വിശ്വരൂപത്തിലല്ല ഭക്തന്മാർക്ക് താല്പര്യം, ഭഗവാന്റെ ശ്യാമസുന്ദര രൂപത്തിലാണെന്ന് പറയുന്നു. സഞ്ജയ ഉവാച ഇത്യർജുനം വാസുദേവസ്തദോക്ത്വാ സ്വകം രൂപം ദർശയാമാസ ഭൂയ ആശ്വാസയാമാസ ച ഭീതമേനം ഭൂത്വാ പുനഃ സൗമ്യ ബഭുർമഹാത്മാ. സഞ്ജയൻ ധൃതരാഷ്ട്രോട് പറയാണല്ലേ, ഇങ്ങനെ അർജുനനോട് പറഞ്ഞിട്ട് പരമദിവ്യോത്തമ പുരുഷനായ കൃഷ്ണൻ തന്റെ യഥാർത്ഥമായ ചതുർഭുജ രൂപം കാണിച്ചു. പിന്നീട് ഭീതനായിരുന്ന അർജുനന് ധൈര്യം വരുവാനായി ഇരു കൈകളോടുകൂടിയ തന്റെ സാധാരണ രൂപം കൈക്കൊള്ളുകയും ചെയ്തു. അപ്പോ വിശ്വരൂപം കാണിച്ച ഭഗവാൻ പെട്ടെന്ന് തന്നെ ചതുർഭുജനായ നാരായണ രൂപത്തിലും അത് കഴിഞ്ഞ് സ്വന്തം രൂപത്തില് അല്ലെ, സ്വന്തമായിട്ടുള്ള ഇരു കൈകളോട് കൂടിയ ശ്യാമസുന്ദര രൂപത്തില് അർജുനന്റെ മുന്നിലേക്ക് വരികയാണ് ചെയ്തതെന്ന് ഭഗവാൻ ആരോട് പറയുന്നു? സഞ്ജയൻ ധൃതരാഷ്ട്രോട് പറയുന്നു. ദുര്യോധനാദികൾ കുരുസദസ്സിൽ വെച്ച് പാഞ്ചാലി വസ്ത്രാക്ഷേപം ചെയ്തപ്പോൾ ഭീഷ്മരും ദ്രോണരും നിശബ്ദരായതുകൊണ്ട് സ്വകർത്തവ്യം നിറവേറ്റാതിരുന്ന ഗുരുജനങ്ങൾ വധ്യരാണെന്ന് കൃഷ്ണൻ. കൃഷ്ണൻ ദേവകി വസുദേവന്മാരുടെ പുത്രനായി ആദ്യം അവർക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെട്ടത് ചതുർഭുജനായ നാരായണ രൂപത്തിലാണ്. പിന്നെ മാതാപിതാക്കളുടെ അപേക്ഷ അനുസരിച്ച് ഒരു സാധാരണ മനുഷ്യ ശിശുവിന്റെ രൂപം കൈക്കൊണ്ടു. അർജുനന് തന്നെ ചതുർഭുജ ആകൃതിയിൽ കാണുന്നതിൽ അല്ല സവിശേഷ താല്പര്യം എന്ന് കൃഷ്ണന് അറിയാമായിരുന്നു. അത് എന്തുകൊണ്ടാണ് അർജുനന് ഭഗവാനെ ചതുർഭുജ രൂപത്തിൽ കാണാൻ താല്പര്യം ഇല്ലാണ്ട് ദ്വിഭുജ രൂപത്തിൽ കാണാൻ താല്പര്യം ഉണ്ടാകുന്നത്? അർജുനനും ഭഗവാനും നല്ല സുഹൃത്തുക്കളാണ് അല്ലെ, ആത്മബന്ധുക്കളാണ് അവര്. അപ്പൊ ഭഗവാനുമായിട്ട് അർജുനനുള്ള ബന്ധം മുഴുവനും എങ്ങനെയാണ്? ദ്വിഭുജനായിട്ടുള്ള ഭഗവാനോടാണ് അല്ലെ. ഒരു സുഹൃത്ത് എന്ന നിലയിലാണ് അർജുനൻ കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പൊ ആ ഒരു രൂപത്തിൽ തന്നെയാണ് ഭഗവാനോട് ആർക്ക് സ്നേഹമുള്ളത്? അർജുനന് സ്നേഹമുള്ളത്. അപ്പൊ ആ ഒരു രൂപത്തിലേക്ക് തന്നെ ഭഗവാൻ തിരിച്ചു വരും. കാരണം എന്തുകൊണ്ടാണ്? അത്
അവതാരിയായിട്ടുള്ള ഭഗവാന്റെ യഥാർത്ഥ രൂപം അല്ലെ, പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ആ ഒരു ഭഗവാൻ ശ്രീകൃഷ്ണന്റെ രൂപമാണ് ദ്വിഭുജനായിട്ടുള്ള ശ്യാമസുന്ദര രൂപം എന്ന് പറയുന്നത്. അർജുന ഉവാച ദൃഷ്ട്വേദം മാനുഷം രൂപം തവ സൗമ്യം ജനാർദ്ദന ഇദാനീമസ്മി സംവൃത്തഃ സചേതാ പ്രകൃതിം ഗതഃ. കൃഷ്ണനെ ഇങ്ങനെ സ്വന്തം രൂപത്തിൽ കണ്ടപ്പോൾ അർജുനൻ പറഞ്ഞു, ജനാർദ്ദന, അങ്ങയുടെ അത്യന്ത സുന്ദരമായ ഈ മാനുഷിക ആകാരം കണ്ടിട്ടിപ്പോൾ ഞാൻ മുൻമട്ടിലായി, എന്റെ മനസ്സ് ശാന്തമായി. അപ്പോ ഭഗവാന്റെ സൗമ്യ രൂപം അല്ലെ, ദ്വിഭുജ രൂപം കണ്ട അർജുനൻ ആകെ വളരെ ശാന്ത മനസ്കനായി, എനിക്ക് സമാധാനമായി എന്ന് പറയാണ് അർജുനൻ. കൃഷ്ണൻ വെറുമൊരു മനുഷ്യനാണെന്നും അദ്ദേഹത്തിലുള്ള നിർഗുണ ബ്രഹ്മമാണ് ഗീത ഉപദേശിക്കുന്നതെന്നും ഊന്നിപ്പറയുന്നവർ വായനക്കാരെ വഴിതെറ്റിക്കുകയാണെന്നും അത് ഏറ്റവും വലിയ അനീതിയാണെന്നും ഭഗവത്ഗീത വ്യക്തമാക്കുന്നു. വിശ്വരൂപവും ചതുർഭുജനായ നാരായണ രൂപവും കൈക്കൊണ്ട കൃഷ്ണനെ എങ്ങനെ ഒരു സാധാരണ മനുഷ്യൻ എന്ന് പറയാം? പകൽ വെളിച്ചം പോലെ വ്യക്തമാണ് ഭഗവത്ഗീതയിലെ ഉപദേശങ്ങൾ. മൂഢരായ ഭാഷ്യകാരന്മാരുടെ ദീപനാളങ്ങൾ അവയ്ക്ക് ആവശ്യമില്ല. ഇത് മായാവാദികൾ പറയുന്നതാണ്. ഭഗവാൻ പറയുന്നത് സാധാരണ ഒരു മനുഷ്യൻ തന്നെയാണ്. ആ ഭഗവാന്റെ ഉള്ളിലുള്ള അവ്യക്തിഗത ബ്രഹ്മമാണ് ഭഗവത്ഗീത ഉപദേശിച്ചത് എന്നൊക്കെയാണ് ചില നിരാകാരവാദികൾ അല്ലെ, അതായത് ഭഗവാന് രൂപമില്ല എന്ന് പറയുന്ന ആളുകള് പറയുന്നത് എന്നാണ് ഇവിടെ പറയുന്നത്. അത് എങ്ങനെ ശരിയാകും? ഭഗവാൻ ശ്രീകൃഷ്ണൻ എല്ലാ രൂപവും സ്വീകരിച്ചു അല്ലെ, വിശ്വരൂപം കാണിച്ചു കൊടുത്തു, ഭഗവാന്റെ ചതുർഭുജ രൂപം കാണിച്ചു കൊടുത്തു, പിന്നീട് ദ്വിഭുജ രൂപത്തിലേക്ക് വരികയും ചെയ്തു. അപ്പൊ അങ്ങനെയുള്ള ഭഗവാൻ എങ്ങനെയാണ് ഒരു മനുഷ്യനാവാൻ സാധിക്കുന്നത്? ഭഗവാൻ എപ്പോഴും പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ഭഗവാൻ തന്നെയാണ്. ഭഗവാനും ഒരു വ്യക്തിയാണ്, പക്ഷെ നമ്മളെ പോലെ ഒരു സാധാരണ വ്യക്തിയല്ല. ശ്രീ ഭഗവാനുവാച സുദുർദർശമിദം രൂപം ദൃഷ്ടവാനസി യന്മമ ദേവ അപ്യസ്യ രൂപസ്യ നിത്യം ദർശന കാംക്ഷിണഃ. ഭഗവാൻ പറഞ്ഞു, പ്രിയ അർജുന, നീ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന എന്റെ ഈ രൂപം കാണുവാൻ ഏറെ പ്രയാസമുള്ളതാണ്. ദേവന്മാർ പോലും ഈ പ്രിയകരമായ രൂപത്തെ കാണുവാൻ അവസരം പാർത്തു കഴിയുന്നു. അപ്പോ ഭഗവാന്റെ വിശ്വരൂപത്തെ കുറിച്ചല്ല ഭഗവാൻ ഇത് പറയുന്നത്. ഭഗവാന്റെ അതായത് അർജുനന്റെ മുന്നിൽ കാണിച്ചു കൊടുത്തിട്ടുള്ള ദ്വിഭുജ രൂപം, ആ രൂപമാണ് ദേവന്മാർക്ക് പോലും കാണാൻ പ്രയാസമുള്ളത് അല്ലെ. സുദുർദർശം എന്ന് പറയുന്നത് ഭഗവാൻ ദ്വിഭുജനായിട്ടുള്ള ഭഗവാന്റെ രൂപത്തെയാണ് പറയുന്നത്. കാരണം എന്തുകൊണ്ടാണ്? നമ്മള് ഗോലോക ചാർട്ടിൽ കണ്ടു അല്ലെ, ഗോലോകം എന്ന് പറയുന്നത് എവിടെയാണ്? ഈ ദേവലോകത്തു നിന്നൊക്കെ എത്രയോ ദൂരെയാണ് അല്ലെ. ഈ ദേവലോകം എവിടെയാണ്? ഈ പ്രപഞ്ചത്തിന്റെ ഉള്ളിലാണ്. ഇവിടെ ഉള്ളത് മാത്രമേ ആർക്ക് കാണാൻ പറ്റുള്ളൂ? ദേവന്മാർക്കാണെങ്കിൽ പോലും കാണാൻ പറ്റുള്ളൂ. പക്ഷെ ഭഗവാന്റെ ദ്വിഭുജ രൂപത്തിലുള്ള ശ്യാമസുന്ദര രൂപം എവിടെയാണ് ശാശ്വതമായിട്ടുള്ളത്? ഭഗവാന്റെ ധാമത്തില്, ഗോലോക ധാമത്തിലാണ്, വൃന്ദാവന ധാമത്തിലാണ്. അങ്ങനെയുള്ള രൂപം ഭഗവാന്റെ ഭക്തൻ, അതായത് ദേവന്മാർക്ക് പോലും കാണാൻ പ്രയാസമാണ് എന്ന് പറയുന്നു. അവജാനന്തി മാ മൂഢ മാനുഷീം തനുമാശ്രിതം. ഭഗവത്ഗീത 9:11. തന്നെ അപഹസിക്കുന്ന മൂഢന്മാർക്ക് കൃഷ്ണൻ ദൃശ്യനല്ല. ഭഗവാനെ മനസ്സിലാക്കാതെ ഭഗവാൻ സാധാരണ മനുഷ്യനാണെന്ന് വിചാരിക്കുന്നവർക്ക് ഭഗവാൻ ദൃശ്യനല്ല. ഒരിക്കലും ഭഗവാനെ കാണാൻ സാധിക്കില്ല. ഭഗവാനെ കുറിച്ചുള്ള ഭൗതിക നിഗമനം പ്രഭാവശാലി എങ്കിലും കൃഷ്ണന് ഭൗതിക ശരീരം സ്വീകരിക്കേണ്ടി വന്നു. ഇങ്ങനെ ചിന്തിക്കുന്നവരുടെ ഭൗതിക ദൃഷ്ടിയിൽ പരമസത്യം നിർഗുണമാണ്. അപ്പോ ഭഗവാനാണെങ്കിലും ഭൗതിക ലോകത്ത് വന്നിട്ട് ഒരു ഭൗതിക ശരീരം സ്വീകരിച്ച് ഈ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളിൽ പെട്ടു എന്ന് വിശ്വസിക്കുന്നവരെ മൂഢന്മാരാണ് എന്ന് പറയുന്നു. അങ്ങനെയുള്ളവർക്ക് ഭഗവാൻ എന്താണ്? നിർഗുണ ബ്രഹ്മം മാത്രമാണ് അല്ലെ. അത്ര മാത്രമേ അവർക്ക് മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. പക്ഷെ ഭഗവാന്റെ ഭക്തന്മാർക്കാണ് എന്ത് മനസ്സിലാകുന്നത്? ഭഗവാന്റെ രൂപം എന്ന് പറയുന്നത് സത്ത് ചിത്ത് ആനന്ദമാണെന്നുള്ളത്. ഭഗവാന്റെ ശരീരവും ഭഗവാനും തമ്മിൽ വ്യത്യാസമില്ല എന്ന് മനസ്സിലാക്കുന്നവരാണ് ഭഗവാന്റെ ഭക്തന്മാര്. ഭഗവാനെ കുറിച്ചുള്ള ഊഹാപോഹങ്ങൾ, കൃഷ്ണനേക്കാൾ വിശ്വരൂപത്തിന് നാനാന്വേഷികൾ പ്രാധാന്യം നൽകുന്നു. അപ്പോ ചിലര് വിചാരിക്കുന്നു ഭഗവാന്റെ ശ്യാമസുന്ദര രൂപത്തെക്കാൾ മഹത്വമുള്ളതാണ് ഭഗവാന്റെ വിശ്വരൂപം എന്ന്. അങ്ങനെ വിശ്വരൂപത്തിൽ ആരാധിക്കുന്നവരും ഉണ്ട് എന്ന് പറയുന്നത്. നാനാന്വേഷികൾ പ്രാധാന്യം നൽകുന്നു എന്നാണ് പറയുന്നത്. പക്ഷെ അത് ഭക്തന്മാർ അങ്ങനെ ചെയ്യുന്നില്ല. കാരണം ഭക്തന്മാർക്ക് ഭഗവാനോട് സ്നേഹത്തോടു കൂടി ഭഗവാനെ ഓർക്കാനാണ് ഇഷ്ടം. അതിന് ശ്യാമസുന്ദര രൂപമാണ് ഭക്തന്മാർക്ക് ഇഷ്ടം. നാഹം വേദൈർന തപസാ ന ദാനേന ന ചേജ്യയാ ശക്യ ഏവം വിദോ ദ്രഷ്ടും ദൃഷ്ടവാനസി മാം യഥാ. അതീന്ദ്രിയ ദൃഷ്ടിയാൽ നീ കാണുന്ന ഈ രൂപം വേദാധ്യയനം കൊണ്ടോ തപശ്ചര്യ കൊണ്ടോ ദാനയജ്ഞാദികളാലോ കൈവരാവുന്നതല്ല. അവയൊന്നും കൊണ്ടല്ല എന്റെ ഈ യഥാർത്ഥ രൂപം ഒരാൾക്ക് പ്രത്യക്ഷമാകുന്നത്. അപ്പോ ഭഗവാൻ പറയാണ്, ഭഗവാന്റെ ഈ രൂപം, യഥാർത്ഥ രൂപം, ശ്യാമസുന്ദര രൂപം വേദാധ്യയനം കൊണ്ടല്ലേ, വേദം പഠിച്ചത് കൊണ്ടോ
തപശ്ചര്യകൾ കൊണ്ട്, തപസ് ചെയ്തത് കൊണ്ടോ, ദാനയജ്ഞാദികളാലോ അല്ലെ, ദാനവും യജ്ഞവും ഒക്കെ നിർവഹിച്ചത് കൊണ്ടോ ആർക്കും കാണാൻ സാധിക്കില്ല അല്ലെ. ഭഗവാന്റെ രൂപം കാണാൻ വേദാധ്യയനം, വേദം പഠിച്ചത് കൊണ്ട് സാധിക്കില്ല, തപസ് ചെയ്തത് കൊണ്ട് സാധിക്കില്ല, ദാനം ചെയ്തത് കൊണ്ടോ യജ്ഞം ചെയ്തത് കൊണ്ടോ സാധിക്കില്ല. അവയൊന്നും കൊണ്ടല്ല എന്റെ ഈ യഥാർത്ഥ രൂപം ഒരാൾക്ക് പ്രത്യക്ഷമാകുന്നത്. പിന്നെ എന്തുകൊണ്ടാണ്? വ്യാകരണ ജ്ഞാനം കൊണ്ടും വെറും പാണ്ഡിത്യം കൊണ്ടും മാത്രം വൈദിക സാഹിത്യ പഠനം നിർവഹിച്ചവർക്കും പേരിന് വേണ്ടി ക്ഷേത്രങ്ങളിൽ പോയി കൃഷ്ണനെ ആരാധിക്കുന്നവർക്കും കൃഷ്ണനെ അറിയാനാവില്ല. ഭക്തിപൂർവകമായ സേവനം കൊണ്ടേ കൃഷ്ണനെ അറിയാൻ സാധിക്കൂ. ഇനി എങ്ങനെയാണ് ഭഗവാനെ അറിയാൻ സാധിക്കുക? ഭഗവാൻ 54-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, ഭക്ത്യാ ത്വനന്യയാ ശക്യ അഹമേവം വിധോർജുന ജ്ഞാതും ദ്രഷ്ടും ച തത്വേന പ്രവേഷ്ടും ച പരന്തപ. പ്രിയപ്പെട്ട അർജുന, ഇനി ഏകാഗ്രമായ ഭക്തി കൊണ്ട് അല്ലെ, ഭക്ത്യാ ത്വനന്യയ, ഏകാഗ്രമായ ഭക്തിയിലെ അന്യനല്ലാത്ത, അതായത് അനന്യയ, അങ്ങനെയാണ് ഭക്തി പറയുന്നത്. ഏകാഗ്രമായ ഭക്തി കൊണ്ട് മാത്രമേ ഈ രൂപത്തില് ഭഗവാനെ ഇപ്പോൾ കാണുന്ന രൂപത്തില് കാണാനും നേരിട്ട് കാണാനും അറിയാനും സാധിക്കുകയുള്ളൂ. ഈ മാർഗത്തിലൂടെ മാത്രമേ എന്റെ നിഗൂഢതയിലേക്ക് പ്രവേശിക്കാൻ കഴിയൂ. അപ്പൊ ഭക്തി മാർഗത്തിലൂടെ മാത്രമേ നമുക്ക് ഭഗവാന്റെ നിഗൂഢതയിലേക്ക് പ്രവേശിക്കാൻ സാധിക്കുള്ളൂ. ഊഹാപോഹ പ്രക്രിയ കൊണ്ട് ഭഗവത്ഗീത മനസ്സിലാക്കാൻ ശ്രമിക്കുന്ന ആധികാരികത്വമില്ലാത്ത വ്യാഖ്യാതാക്കൾ വൃഥാ സമയം പാഴാക്കുകയാണ്. കൃഷ്ണനെ കുറിച്ച് അറിയേണ്ടവർ വൈദിക ഗ്രന്ഥങ്ങളിലുള്ള ആധികാരികമായ നിബന്ധനകളെല്ലാം അനുസരിക്കണം, തദനുസൃതമായ തപസ് അനുഷ്ഠിക്കണം. അപ്പോ ഭഗവാനെ മനസ്സിലാക്കണമെങ്കിൽ എന്താണ് മാർഗമുള്ളൂ? ഭക്തി അല്ലെ. ഭഗവാനിൽ അചഞ്ചലമായ ഭക്തി വേണം. അങ്ങനെ മാത്രമേ നമുക്ക് ഭഗവാനെ അറിയാൻ സാധിക്കുള്ളൂ. ഭക്തിയുടെ സേവനം ചെയ്യണം. നമ്മള് എങ്ങനെയാണ് ഇന്ദ്രിയങ്ങളുണ്ട് അല്ലെ, ഋഷികേശ സേവനം, അങ്ങനെയാണ് നമ്മൾ ഭക്തി വളർത്തുക. ഋഷികേശ സേവനം ഭക്തി രുച്യത. മത്കർമ്മ കൃന്മത്പരമോ മദ്ഭക്ത സംഗവർജിതഃ നിർവൈരഃ സർവഭൂതേഷു യസ്സമാമേതി പാണ്ഡവാ. പ്രിയ അർജുന, എന്റെ ശുദ്ധ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന കാമ്യകർമ്മങ്ങളുടെയോ ഊഹാപോഹങ്ങളുടെയോ മാലിന്യം കൂടാതെ എനിക്ക് വേണ്ടി കർമ്മം ചെയ്യുകയും എന്നെ ജീവിതത്തിന്റെ പരമലക്ഷ്യമായി കരുതുകയും സർവഭൂതങ്ങളോടും സുഹൃത് രൂപേണ പെരുമാറുകയും ചെയ്യുന്ന ഭക്തൻ നിശ്ചയമായും എന്നെ തന്നെ പ്രാപിക്കും. ഇപ്പോ ലാസ്റ്റ് ശ്ലോകാണിത് അല്ലെ, 11-ാമത്തെ അധ്യായം വിശ്വരൂപ ദർശന യോഗത്തില് അവസാനത്തെ ശ്ലോകാണിത്. ഇവിടെ ഭഗവാൻ എന്താണ് പറയുന്നത്? എന്റെ ശുദ്ധ ഭക്തിയുത സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന അല്ലെ, ഭഗവാന് വേണ്ടി കർമ്മം ചെയ്യണം. മത് കർമ്മ കൃൻ അല്ലെ, ഭഗവാന് വേണ്ടി കർമ്മം ചെയ്യണം. അതാണ് എന്ത്? ഭക്തിയുത സേവനം എന്ന് പറയുന്നത് അല്ലെ. ഭഗവാന് വേണ്ടി ചെയ്യുന്ന കർമ്മമാണ് ഭക്തിയുത സേവനം എന്ന് പറയുന്നത്. എനിക്ക് വേണ്ടി കർമ്മം ചെയ്യണം. പിന്നെ ഊഹാപോഹങ്ങളുടെയോ മാലിന്യം കൂടാതെ, കാമ്യകർമ്മങ്ങളുടെയോ ഊഹാപോഹങ്ങളുടെയോ മാലിന്യം കൂടാതെ അല്ലെ, നമ്മൾ ഭൗതികമായ ആഗ്രഹങ്ങൾ വെച്ചിട്ട് ഉള്ള കർമ്മം ചെയ്യാതെ, ഊഹാപോഹങ്ങൾ നമ്മൾ ഓരോന്നും നമ്മുടേതായ രീതിയിൽ ഇമാജിൻ ചെയ്തിട്ട് ഇങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്താൽ ഭഗവാൻ തൃപ്തിപ്പെടും, അങ്ങനെയല്ല. ഭഗവാൻ തന്നെ ഭഗവത്ഗീതയിൽ പറയാണ് എങ്ങനെയാണ് ഭഗവാനെ നമുക്ക് അറിയാൻ പറ്റുക, എങ്ങനെയാണ് ഭഗവാന്റെ നിഗൂഢതയിലേക്ക് പ്രവേശിക്കാൻ പറ്റുക, എങ്ങനെയാണ് ഭഗവാനോട് ഭക്തിത സേവനത്തിൽ ഏർപ്പെടാൻ സാധിക്കുക എന്ന് ഭഗവാൻ തന്നെ പറഞ്ഞു തരുന്നുണ്ട്. അല്ലാണ്ട് നമ്മൾ നമ്മുടേതായ ഊഹാപോഹങ്ങളൊന്നും ഉണ്ടാക്കേണ്ടതിന്റെ ആവശ്യമില്ല. അങ്ങനെ കാമ്യകർമ്മങ്ങളുടെയോ ഊഹാപോഹങ്ങളുടെയോ മാലിന്യം കൂടാതെ എനിക്ക് വേണ്ടി കർമ്മം ചെയ്യുകയും എന്നെ ജീവിതത്തിന്റെ പരമ ലക്ഷ്യമായി കരുതുകയും. ഇപ്പോ നമ്മൾ ഭഗവാനെ കാണുക, ഭഗവാനെ മനസ്സിലാക്കുക, ഭഗവാന് സേവനം ചെയ്യുക, ഇതായിരിക്കണം നമ്മുടെ പരമമായ ലക്ഷ്യം. അങ്ങനെ ചിന്തിച്ചുകൊണ്ട്, അങ്ങനെ പരമമായ ലക്ഷ്യമാക്കി കണ്ടുകൊണ്ട് സർവഭൂതങ്ങളോടും സുഹൃത് രൂപേണ പെരുമാറുക. സർവഭൂതങ്ങളോടും എന്ന് പറഞ്ഞാൽ എല്ലാ ഭൂതങ്ങളോടല്ല, എല്ലാ ജീവാത്മാക്കളോടും സുഹൃത് രൂപേണ പെരുമാറുക അല്ലെ. നമ്മൾ എല്ലാവരോടും, നമ്മൾ ഈ കാണുന്ന ഭൗതിക ലോകത്ത് കാണുന്ന എല്ലാ ജീവാത്മാക്കളോടും സുഹൃത്ത് രൂപേണ പെരുമാറണം. നമ്മള് 5-ാമത്തെ അധ്യായത്തിൽ പഠിച്ചിട്ടുണ്ട്. എന്താണ്? വിദ്യാ വിനയ സമ്പന്നേ ബ്രാഹ്മണേ ഗവിഹസ്തിനി ശുനി ചൈവശപാകേച പണ്ഡിതാസമ ദർശിനഃ. അപ്പോ എല്ലാവരെയും സുഹൃത്തായിട്ട് ഭഗവാൻ എല്ലാവരുടെയും ഹൃദയത്തിലുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് എല്ലാവരും തന്റെ സുഹൃത്ത് എന്ന രീതിയിൽ നമ്മൾ പെരുമാറണം. ഒരു ശത്രുഭാവം ആരോടും പാടില്ല. അങ്ങനെ പെരുമാറുകയും ചെയ്യുന്ന ഭക്തൻ നിശ്ചയമായും എന്നെ തന്നെ പ്രാപിക്കും. അപ്പോ ഒരു ഭക്തൻ എന്തായാലും ഭഗവാനെ തന്നെ പ്രാപിക്കും. ഇനി അടുത്ത അധ്യായം 12-ാമത്തെ അധ്യായം ഭക്തിയോഗമാണ് അല്ലെ. അതിന്റെ ഒരു സ്റ്റെപ്പാണ് ഈ അവസാനത്തെ ശ്ലോകത്തില് ഭഗവാൻ പറയുന്നത്. ഭഗവാന്റെ ശുദ്ധ ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന കാമ്യകർമ്മങ്ങളുടെയോ ഊഹാപോഹങ്ങളുടെയും മാലിന്യം തീണ്ടാതെ ഭഗവാന് വേണ്ടി കർമ്മം ചെയ്യുകയും ഭഗവാന് ജീവിതത്തിന്റെ പരമ ലക്ഷ്യമാക്കി കരുതി എല്ലാ ജീവാത്മാക്കളോടും സുഹൃത്ത് രൂപേണ പെരുമാറുന്ന ഒരു ഭക്തൻ നിശ്ചയമായും ഭഗവാനെ തന്നെ പ്രാപിക്കുമെന്ന് ഭഗവാൻ പറയുന്നു.
മനുഷ്യരാശിക്ക് ഒരു അനുഗ്രഹം അത്രേ കൃഷ്ണാബോധം. ഗുരുവിലും കൃഷ്ണനിലും അചഞ്ചലമായ വിശ്വാസമുള്ളവനും അങ്ങനെയുള്ള ഗുരുവിനാൽ നയിക്കപ്പെടുന്നവനുമായ ഒരാൾക്ക് പരമദിവ്യോത്തമ പുരുഷന്റെ ദർശനം ഉണ്ടാകും. ശ്വേതാശ്വതര ഉപനിഷത്ത് 6:23. അപ്പോ ഇങ്ങനെ ഭക്തിയുത സേവനം എങ്ങനെ ചെയ്യണം എന്ന് നിർദ്ദേശിച്ചു തരുന്നത് ഒരു ആധ്യാത്മിക ഗുരുവാണ്. എങ്ങനെയാണ് ഭഗവാന് സേവനങ്ങൾ അർപ്പിക്കേണ്ടത്, എങ്ങനെയാണ് ഭഗവാനെ പ്രീതിപ്പെടുത്തേണ്ടത്, എങ്ങനെയാണ് നമ്മള് എന്തൊക്കെയാണ് ഭഗവാന് വേണ്ടി ചെയ്യേണ്ടത് എന്നൊക്കെ പറഞ്ഞു തരാൻ ഒരു ആധ്യാത്മിക ഗുരുവിന് മാത്രമേ സാധിക്കുള്ളൂ. നമുക്കറിയാം നാരദ ബ്രഹ്മർഷി ഒക്കെ ഭക്തന്മാർക്ക് എങ്ങനെയാണ് ഡയറക്ഷൻ കൊടുത്തിട്ടുള്ളത്, എങ്ങനെയാണ് ഇൻസ്ട്രക്ഷൻ, ഏത് രീതിയിൽ ഭക്തി ചെയ്യാനാണ് ഭക്തന്മാർക്ക് പറഞ്ഞു കൊടുത്തിട്ടുള്ളത്. അവർക്കൊക്കെ എന്താണ് ഭഗവാന് കിട്ടിയിട്ടുമുണ്ട് അല്ലെ. അങ്ങനെയുള്ള ആധ്യാത്മിക ആചാര്യന്മാരിലൂടെ മാത്രമാണ് നമുക്ക് കൃഷ്ണാബോധം പരിശീലിക്കാനും ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടാനും ഭഗവാന്റെ ഭക്തനായി തീരാനും സാധിക്കുള്ളൂ എന്ന് പറഞ്ഞു തരുന്ന ശ്രീല പ്രഭുപാദർ നമുക്ക്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരൂപശ്ച കൃപാസിന്ധുഭേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. अनंत कोटि वैष्णव वृंद की जय, श्री प्रभुपाद की जय, गुरु महाराज की जय, निताय गौर प्रेमानंदे। हरि हरि बोल, हरे कृष्णा हरे बोल।